Hi, welcome to Lutu's channel. തലവേദന, ജലദോഷം, തുമ്മൽ എന്നുവേണ്ട നെഞ്ഞിലെ കഫക്കെട്ട് എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പമ്പ കടത്തിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ഈ ഒരേ ഒരു ടിപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡോക്ടറെ ഒന്നും കാണിക്കാതെ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാം. 101% ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതേപോലുള്ള വ്യത്യസ്ത ടിപ്പുകൾക്കായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ വേറെ ഒന്നുമല്ല കാണിച്ചു തരുന്നത് നമ്മുടെ വീട്ടിലുള്ള നാരങ്ങ ഇലയെ കുറിച്ചാണ്. നാരങ്ങ എത്രത്തോളം യൂസ്ഫുൾ ആണോ അതേപോലെ തന്നെ നാരങ്ങ ഇലയും അടിപൊളി തന്നെ എന്ന് പറയാം. അപ്പം ഈ നാരങ്ങ ഇല നമ്മൾ വലിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നാരങ്ങയുടെ ഗുണം ഉള്ളതുപോലെ തന്നെയാണ് നാരങ്ങയുടെ ഇലയ്ക്കുള്ളത്. അപ്പം നമ്മുടെ നാരങ്ങ ഇല എങ്ങനെ ജലദോഷത്തിന് യൂസ് ആവുന്നതായിരിക്കില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? വേറൊന്നുമല്ല, നമ്മൾ ഈ നാരങ്ങ ഇല കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ചെറിയ കുഞ്ഞു പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കൈകൊണ്ട് നല്ലൊരു സ്മെല്ലാണ്. ആ നാരങ്ങയുടെ സ്മെല്ല് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? അപ്പൊ ജലദോഷമാണെങ്കിൽ പോലും നമ്മുടെ മൂക്കിലേക്ക് തുളച്ച് കയറുന്ന ഒരു സ്മെല്ല് തന്നെയാണ് ഈ നാരങ്ങയ്ക്കുള്ളത്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ജലദോഷമുണ്ട് എന്ന് നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ ബോഡി കുറച്ച് സിംറ്റംസ് ഒക്കെ കാണിച്ചു തരില്ലേ? അതായത് ചെറുതായിട്ട് വെള്ളം മൂക്ക് കൂടെ ഒഴുകുക, അതേപോലെ തന്നെ തലവേദന, അങ്ങനെയുള്ള മൂക്കിന് ചൊറിച്ചൽ, ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. അപ്പൊ നമുക്കത് അറിയുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ടിപ്പ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. അതല്ല ഒരുപാട് സിവിയറായി കോൾഡ് അല്ലെങ്കിൽ കഫ് സിവിയർ ആയ സമയത്താണെങ്കിൽ ഒരു ദിവസം ചെയ്യുന്നതിന് പകരം 1-2 പ്രാവശ്യം ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഇഫക്റ്റീവായിട്ട് മാറും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പാത്രത്തിൽ 1/4 പാത്രത്തോളം വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. ഓക്കെ, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? നമ്മൾ ആവി പിടിക്കാനുള്ള തയ്യാറെടുപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ലെമൺ ലീവ്സ് ഇട്ട് കൊടുക്കാം. നാരങ്ങയുടെ ഇല ഇത്രത്തോളം നാരങ്ങയുടെ ഇല ഇട്ട് കൊടുക്കണമെന്നില്ല, ഒരു 4-5 ലീവ്സ് ഇട്ടാൽ മതി. നമുക്ക് നിറയെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ 2 സെക്കൻഡ് കഴിയുമ്പോൾ ആ ജ്യൂസസ് ഒക്കെ ഒന്ന് താഴേക്ക് ഇറങ്ങി കിട്ടും. ലൈറ്റ് ഗ്രീൻ കളറും പോലെ ആയിരിക്കും വെള്ളം. നന്നായിട്ട് ആവി പിടിക്കണം. നല്ലൊരു തിക്ക് പുതപ്പിട്ട് തന്നെ നല്ലപോലെ ആവി പിടിക്കുക. മുഖത്തുനിന്ന് നല്ലതുപോലെ സ്വെറ്റായിട്ട് വരണം. നല്ല സിവിയർ കോൾഡ് ആണെങ്കിൽ മൂക്കിലൂടെ വെള്ളം ഒഴുകും. അതായത് നമ്മുടെ ദേഹത്തുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള വെള്ളം മുഴുവൻ മൂക്ക് വഴി വരും. ഓക്കെ, അപ്പൊ ഈ വെള്ളം നമ്മൾ ആവി പിടിച്ച വെള്ളം കളയരുത്, അവിടെ തന്നെ വെക്കാം. നമുക്ക് ഒരു ദിവസത്തിൽ ഒരു 3-4 പ്രാവശ്യം ആവി പിടിക്കാം. ഒരു ദിവസമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. 3 പ്രാവശ്യം വരെ നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. നല്ല സിവിയർ കോൾഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു 3 മണിക്കൂറോ 4 മണിക്കൂറോ കൂടുമ്പോൾ ആവി പിടിക്കാം. ഇതേ സെയിം വെള്ളം തന്നെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഇലയും വെള്ളവും മാറ്റിയിട്ട് പുതിയൊരു വെള്ളത്തിൽ ഉപയോഗിക്കാം. ഈ വെള്ളം കളയുന്നതിന് മുമ്പ് ഒരു ചെറിയ ചൂടോടെയുള്ള ഇതേ വെള്ളം, ഈ നാരങ്ങ ജ്യൂസ് ഇറങ്ങിയിട്ടുള്ള വെള്ളം നമ്മുടെ മുഖത്തൊന്ന് കഴുകുകയാണെങ്കിൽ നമ്മുടെ ജലദോഷം കാരണമുള്ള തലവേദന, അതല്ലെങ്കിൽ മുഖത്തൊരു വിങ്ങൽ ഉണ്ടാവുമല്ലോ, കഫം കാരണം നമുക്ക് ഒരു വിങ്ങലുണ്ടാവും, ആ വിങ്ങലൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഈ ആവി പിടിക്കുന്നത് കൊണ്ട് ജലദോഷം, തലവേദന, തുമ്മൽ മാത്രമല്ല കേട്ടോ, ഇതൊരു നല്ലൊരു ബ്യൂട്ടി ടിപ്പ് കൂടെയാണ്. ഇതിൽ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. തലവേദനയോ ജലദോഷമോ ഇല്ലെങ്കിൽ പോലും നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഇതേപോലെ ഒന്ന് ആവി പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ബ്യൂട്ടി കെയറും കൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതെന്തായാലും യൂസ് ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഇതേപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഇത് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെയാണ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതേപോലുള്ള വീഡിയോകൾക്കായി കാത്തിരിക്കുക. താങ്ക് യു.